ഹായ് ഫ്രണ്ട്സ്, രാജേഷ് പൈനൂർ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് നിങ്ങളുടെ ഫോണിൽ കോൾ ബ്ലോക്ക് ചെയ്തുകൊണ്ട്, അഥവാ നിങ്ങളുടെ ടവർ നമ്മൾ ഫ്ലൈറ്റ് മോഡിൽ ബ്ലോക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഇൻറർനെറ്റ് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ട്രിക്കിനെ കുറിച്ചുള്ള വീഡിയോ ആണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. ഫ്ലൈറ്റിലൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഫ്ലൈറ്റ് മോഡിലിട്ട് നമുക്ക് ഇൻറർനെറ്റ് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ട്രിക്കാണ്. ഇതിനായി നമ്മൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഫോണിൽ ഫസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്, ഞാനിപ്പോൾ ഫ്ലൈറ്റ് മോഡ് ചെയ്യുകയാണ്. എൻ്റെ ഒരു ഫോൺ ഫ്ലൈറ്റ് മോഡിൽ ഞാൻ എയറോപ്ലെയിൻ മോഡിൽ ഞാൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ ടവർ കാണാൻ കഴിയില്ല. ഇപ്പോൾ ഫ്ലൈറ്റ് മോഡിലാണ്. നമുക്ക് ഇപ്പോൾ നെറ്റ്, യൂട്യൂബോ അങ്ങനെയുള്ള നെറ്റൊന്നും യൂസ് ചെയ്യാൻ സാധിക്കില്ല. ഇപ്പോൾ ഞാൻ യൂട്യൂബ് ഒന്ന് ഓപ്പൺ ചെയ്തു. യൂട്യൂബ് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു വീഡിയോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ ഒരിക്കലും വർക്ക് ചെയ്യില്ല. ഓൾറെഡി ഞാൻ ഫ്ലൈറ്റ് മോഡിൽ ഇട്ടത് കൊണ്ട് വർക്ക് ചെയ്യില്ല. എങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ ഫ്ലൈറ്റ് മോഡിൽ ഇട്ടതിന് ശേഷം നമുക്ക് കോൾ ബ്ലോക്ക് ചെയ്ത് അതുപോലെ ഇൻ്റർനെറ്റ് ഉപയോഗിക്കാൻ സാധിക്കുന്ന ട്രിക്കാണ്. ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഫോണിലെ ഡയൽ പേൽ എടുത്തതിന് ശേഷം നിങ്ങൾ *466#** അതിനുശേഷം നിങ്ങൾ സ്റ്റാർ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇതേ രീതിയിൽ കാണാം, ടെസ്റ്റിംഗ് എന്ന് കാണാം, ഫോൺ ഇൻഫർമേഷൻ എന്ന് കാണാം, യൂസേജ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് കാണാം, വൈഫൈ ഇൻഫർമേഷൻ എന്ന് കാണാം. ഇതിൽ നമുക്ക് ആവശ്യമുള്ളത് ഫോൺ ഇൻഫർമേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഫോൺ ഇൻഫർമേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ മുകളിലോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ കാണാം മൊബൈൽ റേഡിയോ പവർ എന്ന് കാണാം. ഈ മൊബൈൽ റേഡിയോ പവർ എന്ന ഓപ്ഷൻ നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. മൊബൈൽ റേഡിയോ പവർ ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങളുടെ ഫോണിൽ ഡാറ്റ നിങ്ങൾക്കിപ്പോൾ കാണാം. നിങ്ങളുടെ ഫോണിൽ ഡാറ്റ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് യൂസ് ചെയ്യാൻ കഴിയും. നമുക്കിപ്പോൾ ഫേസ്ബുക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഫേസ്ബുക്കെല്ലാം നമുക്ക് ഇതേ രീതിയിൽ ടവർ ഇല്ലാതെ തന്നെ, നമ്മൾ ഫ്ലൈറ്റ് മോഡിൽ ഇട്ടതുകൊണ്ട് തന്നെ നമുക്ക് ഇതേ രീതിയിൽ നമുക്ക് ഫേസ്ബുക്കും അതുപോലെ തന്നെ നമ്മളെ ഫോണിൽ ഡാറ്റ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഒരു കിടിലൻ ട്രിക്കാണ്. യൂട്യൂബിൽ നിങ്ങൾക്ക് കാണാം വളരെ സ്പീഡിൽ തന്നെ നെറ്റൊക്കെ വർക്ക് ചെയ്യുന്നതായിട്ട് കാണാം. നമുക്ക് നെറ്റ് ഇല്ലാതെ, അഥവാ നമ്മളുടെ നമുക്കിവിടെ നെറ്റ്വർക്ക് കാണാം. ഫ്ലൈറ്റ് മോഡിൽ നിങ്ങൾക്ക് കാണാം, ഇവിടെ ചിഹ്നം നിങ്ങൾക്ക് കാണാം. ഇതുപോലെ ഫ്ലൈറ്റ് മോഡിൽ ഇട്ടുകൊണ്ട് തന്നെ നമുക്ക് വളരെ സ്പീഡിൽ നെറ്റ് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ട്രിക്കാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതേപോലുള്ള ടെക്നോളജി വീഡിയോ ലഭിക്കുവാൻ രാജേഷ് പൈനൂർ എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക.